അപ്പോൾ എല്ലാവർക്കും സോളോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ക്യാമ്പിംഗ് ആയിട്ട് വന്നേക്കാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ക്യാമ്പിംഗ് ഒക്കെ തന്നെ ആയിരുന്നു. നമ്മൾ എവിടെയൊക്കെ ക്യാമ്പ് ചെയ്തു? നമ്മൾ ഏലപ്പാറയിൽ ഒരു 4 ദിവസം ക്യാമ്പ് ചെയ്തു, രാമക്കൽമേട് ക്യാമ്പ് ചെയ്തു, ഉറുമ്പിക്കര ക്യാമ്പ് ചെയ്തു. ഇപ്പോൾ ഇതാ കാന്തല്ലൂരാണ്, ഇടുക്കിയുടെ സ്വന്തം കാന്തല്ലൂർ. കാന്തല്ലൂർ ശരിക്കും എനിക്ക് ഒരുപാട് നാളായിട്ടൊന്ന് വന്ന് ഒരു ദിവസമെങ്കിലും സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു സ്ഥലമാണ്. അപ്പം ജസ്റ്റ് മൂന്നാറിൽ നിന്ന് നേരെ കണക്ട് ചെയ്ത് കാന്തല്ലൂരിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ക്യാമ്പിംഗ് പരിപാടിയാണ്. ശരിക്കും ക്യാമ്പിങ്ങും ടെൻറ്റും അതുപോലെ മഡ് ഹൗസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വോൾഫ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പിംഗ് ടീമിൻ്റെ കൂടെയാണ് നമ്മളിന്ന് ക്യാമ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക, നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓൺ ചെയ്ത് വെച്ചേക്കുക, കൂടെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് ശരിക്കും വോൾഫോസ് എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയാണ്. കാന്തല്ലൂർ ടൗണിൻ്റെ അവിടെ നിന്ന് കുറച്ചകത്തേക്ക് കയറിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരു മലയുടെ മുകളിലാണ്, കുറച്ച് കുത്തനെ കയറാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ടെൻറ്റ് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ താഴെയാണ്. ശരിക്കും ഇതിൻ്റെ മുകളിലേക്ക് ഏറ്റവും മുകളിലാണ് നമ്മുടെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏറ്റവും മുകളിലൊരു ബിൽഡിംഗ് ആണെന്നില്ല, അവിടെയാണ് നമ്മുടെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഞാൻ വന്നത് എൻ്റെ ലഗേജൊക്കെ ഇവിടെ ബാക്കിലിരിക്കുന്നതേ ഉള്ളൂ. അവരുടെ ടെൻറ്റ് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരിട്ട് ലഗേജൊക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് മുകളിൽ വെച്ചിട്ടൊന്ന് ഫ്രഷ് ആവണം. ബാറ്ററി ഒക്കെ ക്യാമറയുടെ ബാറ്ററി ഒക്കെ തീരാറായിട്ടുണ്ട്, ഓൾമോസ്റ്റ് തീർന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചാർജ് ചെയ്യണം. പിന്നെ ഒന്ന് പുറത്തേക്കൊന്ന് പറ്റുവാണെങ്കിൽ ഒന്ന് ഇറങ്ങണം. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് ഒന്ന് സെറ്റായിട്ട് ബാക്കി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഒന്ന് ഞാൻ സെറ്റായിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. നേരെ ഇന്നലെ ക്യാമറയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഈ ഒരു വൈബൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുന്നതായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ ക്യാമ്പ് ഫയർ കൂട്ടിയൊരു സ്പോട്ടാണ് ഈ പുറകിൽ കാണുന്നത്. ക്യാമ്പ് ഫയർ എന്ന് പറയാൻ പറ്റുമെന്ന് പറഞ്ഞോട്ടെ, കുറച്ച് ചുള്ളിക്കമ്പൊക്കെ ആയിട്ട് കൂട്ടി കത്തിച്ചു തന്നു. പക്ഷേ അതൊരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ കെട്ടുപോവുകയും ചെയ്തു. കാരണം ക്യാമ്പ് ഫയർ കിട്ടിയൊന്നും ആയിട്ട്. പക്ഷേ ക്യാമ്പ് ഫയറിനുള്ള തണുപ്പ് അന്നേരം തോന്നിയതുമില്ല. രാത്രി നല്ല തണുപ്പുണ്ടോ, രാത്രി അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടെൻറ്റ് കയറി കഴിഞ്ഞപ്പോഴാണ് തണുപ്പ് നമുക്ക് മനസ്സിലാവും. ടെൻറ്റ് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് ഒരു കിടുങ്ങലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് കിടന്ന് ഉറങ്ങിയതായിട്ട്. ഇവിടേക്ക് 2 മലയാളി മച്ചന്മാരെ കമ്പനി കിട്ടിയായിരുന്നു. അവന്മാർ എറണാകുളത്തുള്ള ഉള്ളവർ തന്നെയാണ്. അപ്പം അവർ നമുക്ക് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അവരുടെയൊക്കെ സംസാരിച്ച് കുറേ നേരം ഇരുന്നു. ഒരു 10-11 മണി 11 മണി വരെയൊക്കെ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. ഉറങ്ങിയിട്ട് രാവിലെ എപ്പോഴും എണീച്ചപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ 2 വട്ടം രാത്രി എണീച്ചു. ഒരു 2:30 എണീച്ചു. ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചാണ്. ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് ടെൻറ്റ് തുറന്നു. പുറത്തേക്കൊക്കെ നല്ല വെട്ടം. അപ്പോൾ ടെൻറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് ഇരുട്ട്. മീൻസ് മറ്റേ ഈ ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് എനിക്ക് ആ വെട്ടം തോന്നി. ഞാൻ സൂര്യനാന്ന് വിചാരിച്ചു. സമയം നോക്കിയപ്പോൾ 2:30. പിന്നെ എണീച്ചപ്പോൾ 5 മണി. പിന്നെ 7:30 ആയപ്പോൾ എണീച്ചു. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ചെറിയ രീതിയിലൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മഡ് ഹൗസുകളുണ്ട്, ടെൻറ്റുകളുണ്ട്, പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് കാണിച്ചു തരാം. വൈഫൈ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് കാണാം കേട്ടോ. അതൊക്കെ ടെൻറ്റിൽ നിന്നൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ടെൻറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇവിടെ 2 ടെൻ്റ് കേട്ടോ. ഇതിലാളുണ്ട് ഓൾറെഡി. ഇത് ഇന്നലെ ക്യാമ്പ് ഫയർ കൂട്ടിയ സ്ഥലമാണ് കേട്ടോ. പക്ഷെ സത്യം പറയാമല്ല, ക്യാമ്പ് ഫയറിന് അത്ര നല്ല ക്യാമ്പ് ഫയറൊന്നും ആയിരുന്നില്ല. ജസ്റ്റ് കുറച്ച് കത്തിച്ചിട്ട് നനഞ്ഞിരിക്കുക തടിയൊക്കെ. അതുകൊണ്ട് ഒന്നും കത്തിയൊന്നുമില്ല അതിലേക്ക്. ക്യാമ്പ് ഫയറിൻ്റെ വുഡും അല്ല ഇതെന്ന് തോന്നണം. ഇവിടെ ഇരിക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ പ്ലഗ് പോയിൻ്റ് ഉണ്ട്. ഇതവിടെ മുകളിലുണ്ട് പ്ലഗ് പോയിൻ്റ്. മുകളിൽ നമ്മൾ ടെൻറ്റ് നിൽക്കുന്നതിന് തൊട്ട് അവിടെ ഒരു പ്ലഗ് പോയിൻ്റ് ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു പ്ലഗ് പോയിൻ്റ് ഉണ്ട്. പിന്നെ താഴെ പോകണം. താഴെ ഇവരുടെ കിച്ചനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ താഴെയുണ്ട്. അവിടെ പോയി വീണ്ടും പ്ലഗ് പോയിൻ്റ് ഉണ്ട്. പിന്നെ ഇതേപോലെ ടെൻറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതേപോലെ ടെൻറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പം ഇവിടെ വേണമെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ വേണ്ട, അതിൻ്റെ ഏറ്റവും മേളിലൊരു സ്ഥലമുണ്ട്. അവിടെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് പോയത്. എനിക്ക് തോന്നുന്നു മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത് ഇത്ര പെർഫെക്റ്റ് ആയിട്ടല്ല. കാര്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു. ഇനി മെയിൻ്റനൻസ് വർക്കുകൾ കുറച്ചുകൂടി അടിപൊളിയായിട്ട് നടത്താനുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയാണ് അവരുടെ ആ ഒരു കിച്ചണും പിന്നെ താഴേക്കുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്.
അടുത്തത് കിച്ചൺ ഏരിയ ആണ്. നമ്മൾ താഴെ അവർക്ക് മിഡ് ഹൗസുകളുണ്ട്. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. ആ ഒരു ചായ അവരെണീറ്റോ? അവരെണീച്ചു. പിന്നെ ഇവിടെ നമുക്കൊരു ഡോഗ് ഉണ്ട് കേട്ടോ, ലിവ. ഹായ് ലിവ. പാവാണ് കേട്ടോ, കാണുന്ന പോലെയൊന്നുമില്ല, ആള് ഭയങ്കര പാവമാണ്. കണ്ടൊരു വലുപ്പമൊക്കെ ഉണ്ട്, പക്ഷെ അവൾക്ക് ഭയങ്കര വീടാണ് എല്ലാവരും. ഉണ്ട് പിന്നെ ഇത് ഇവരുടെ മിഡ് ഹൗസ് ആണ് കേട്ടോ. ഇവിടെ ആളുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞു, ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് ജസ്റ്റ് അകത്തുകാർ കാണിച്ചു തരട്ടെ. പിന്നെ ഇവിടെ നിന്നൊരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. അത്യാവശ്യം നല്ല ഒരു കലക്കാൻ വ്യൂ ഇടുന്നുണ്ട്. കലക്കാൻ വ്യൂ എന്നല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ട്. നമ്മൾ കയറി വരുന്നത് താഴെ നിന്നാണ് കേട്ടോ, കുറേ ഉണ്ട് കയറി വരാനായിട്ട്. താഴെ അത്യാവശ്യം നേരെ കുത്തനെ മേളിലേക്ക് കയറിയിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ ഒരു പടിയും കൂടി ഇറങ്ങിയിട്ടാണ് അവരുടെ ഏറ്റവും താഴ്ഭാഗം വരുന്നത്. എന്നാലും ഇറങ്ങാൻ നേരത്തെ അങ്ങോട്ടേക്ക് പോട്ടോ. ഇവിടെയൊക്കെ ക്യാമ്പ് ഫയർ കൂട്ടാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ എന്താ മേളിലുണ്ട് അങ്ങനത്തെ കുറേ സ്പോട്ടുകൾ. നമുക്കൊരു ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, 2 മലയാളി മച്ചന്മാരുണ്ടായിരുന്നു. പിന്നെ അവരും ഞാനും ഞങ്ങൾ 3 പേരും മാത്രമേ ഉള്ളായിരുന്നു ഈ മലയിൽ ആകെ ഉണ്ടായിരുന്നത്. പിന്നെയാണ് ഒരു 10-11 തമിഴന്മാർ വന്നത്. അവർ വന്ന് രാത്രിയും കണ്ടാവുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അവർ പക്ഷേ താഴെയാണ്, മഡ് ഹൗസുകളൊക്കെ താഴെയാണ്. നമ്മളുടെ പ്രോപ്പർട്ടിക്ക്, അതായത് ടെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന നല്ല ഏറ്റവും മേളിലാണ്. നിങ്ങൾ അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ താഴെ വരെ ഇറങ്ങി വരണം. ചടങ്ങാണ്, പക്ഷേ മേളിൽ നിന്നുള്ളൊരു വ്യൂവും അതുപോലെ ഒരു പ്രൈവസിയും ഒരു സമാധാനമൊക്കെ മേളിൽ കിട്ടുന്നതായിരുന്നു. നമ്മളിത് ഇന്നലെ പരിചയപ്പെട്ട 2 മലയാളി മച്ചന്മാരോട് നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഞാൻ വൈറലാക്കി തരാം. നീ കുറച്ച് മുന്നേ എണീച്ചല്ലോ, നിന്നെ കണ്ടിട്ട് നീ കുളിച്ച് ജാക്കറ്റ് ഇട്ട് കിടാറുണ്ടല്ലോ. പറഞ്ഞോളൂ, പേര് പറഞ്ഞോളൂ. ഓക്കെ, ഒരാളുണ്ട്. ബ്രോ ഗോവിന്ദ്. നിങ്ങളെ സ്ഥലം എവിടെയായിരുന്നു? ഞങ്ങളുടെ സ്ഥലം മൂവാറ്റുപുഴ. നമ്മുടെ സ്വന്തം നാട്ടുകാരൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇത്ര രാവിലെ തന്നെ പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുന്നതാണ്. അതെ, അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് നമ്മൾ മഡ് ഹൗസ് എടുക്കുന്നെങ്കിൽ നമുക്ക് താഴെ ആണ് പ്രോപ്പർട്ടിയൊക്കെ വരുന്നത്. ടെൻ്റാണ് പറയുന്നതെങ്കിൽ ഇതുപോലെ ഈ മുകളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴേക്ക് ഇറങ്ങേണ്ടി വരും. ഇത് കാണുന്ന പോലെ അല്ല, നല്ല കുത്തനുള്ള ഇറക്കമാണ്. നമ്മൾ തിരിച്ച് കയറുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഡെഡായി പോകും. പിന്നെ ഈ വഴി മേളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, ഒരു പാറയും വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട്. കുറേ പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. താഴേക്കുള്ള ഇറക്കം നോക്കി, കുത്തനെ ഇറക്കാൻ വേണ്ടേ, വലിയ പടിയാണ്. പിന്നെ അത് മാത്രമല്ല, ചവിട്ടുന്നേരത്ത് മണ്ണിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അതൊരു ടാസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ലഗേജും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും എനിക്കത് ഭയങ്കര ടാസ്ക്കായിട്ട് വന്നത്. പിന്നെ ഇവിടുത്തെ പാക്കേജ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ, ഞാൻ ടെൻറ്റ് മാത്രമുള്ള പാക്കേജ് എടുത്ത്, ടെൻറ്റ് മാത്രമായിട്ടുള്ളത് അവർ 800 റേറ്റ് പറഞ്ഞത് കേട്ടോ. 800 കുറച്ച് കിട്ടുമായിരിക്കും. പിന്നെ ടെൻറ്റും 2 നേരത്തെ ഫുഡ്, അതായത് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉൾപ്പെടെ 1250 രൂപ പറഞ്ഞു. ഞാനപ്പോൾ ആലോചിച്ചപ്പം ഫുഡിൻ്റെ പൈസ അത്രയും സ്പെൻഡ് ചെയ്യുന്നത് ഇത്തിരി നഷ്ടം വരുമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ടെൻറ്റ് മാത്രം മതി എന്ന് പറഞ്ഞു. എന്നിട്ട് താഴെ ഇവിടുന്ന് ഇറങ്ങുന്നൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. താഴെ കടയുണ്ട്. താഴെ നമ്മൾ കാന്തല്ലൂർ ടൗണിൽ തന്നെ ഹോട്ടൽ ഗുരുജി എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കടയാണ്, തട്ടിട പോലത്തെ ഒരു സംഭവമാണ്. ഒരു കുഞ്ഞൊരു ഹോട്ടൽ, പക്ഷെ നല്ല ഫുഡാണ് അവിടുത്തെ. ഞാൻ നേരെ അവിടെ പോയി ദോശയൊക്കെ കഴിച്ചു. എനിക്ക് ഫ്രഷ് ആയിട്ട് നല്ല ദോശയൊക്കെ കിട്ടി. അപ്പം നിങ്ങൾ വരുന്നവർക്കും വേണമെങ്കിൽ ഫുഡ് ഓപ്ഷൻ എടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ജസ്റ്റ് അത് ആ ഒരു ഹോട്ടൽ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. കുഞ്ഞൊരു ഹോട്ടലാണ്, ഒരു പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും നടത്തുന്ന ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നത്. ഞാനിപ്പോൾ രാവിലെ അവിടെ തന്നെ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫുഡ് ഉൾപ്പെടെയാണെങ്കിൽ ഇവിടുന്ന് നൈറ്റ് ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഇന്നലെ കൊടുത്തത്. അതുപോലെ പകൽ അത് മീൻസ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ടെൻ്റൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ ടോയ്ലറ്റ് അതാണ് കേട്ടോ. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ലിവയൊക്കെ ഇവിടെ സൈലൻ്റായിട്ട് എടുപ്പുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ടെൻ്റ് അല്ലാണ്ട് മഡ് ഹൗസുകളുണ്ട്.
മഡ് ഹൗസ് നല്ല ഒരെണ്ണത്തിൽ അകത്ത് വരെ കണ്ടാറുണ്ട്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ഗസ്റ്റ് ഉണ്ട്, നമുക്ക് കയറി വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് മഡ് ഹൗസിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. കാരണം 2 മഡ് ഹൗസുകളിലും താഴെ ഒരു മഡ് ഹൗസ് ഉണ്ട്, കുറച്ചും കൂടി അടിപൊളിയാണ്, മുകളിൽ ഒരെണ്ണമുണ്ട്. രണ്ടും ഗസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് പോയി ഇപ്പോൾ കയറാൻ പറ്റില്ല. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്, 2-3 കട്ടിലൊക്കെ ഉണ്ട്. ആ രീതിയിലാണ് ഇവിടുത്തെ എൻ്റെ തൊട്ടിപ്പുറത്തുള്ള മഡ് ഹൗസ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ താഴെയുള്ളത് കുറച്ചും കൂടി സൗകര്യങ്ങൾ കൂടുതലുള്ളതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അതേ കണ്ടില്ല, ഇവിടുത്തെ ബ്രോ പറഞ്ഞാണ്. അപ്പം അങ്ങനെയാണ് കേട്ടോ മഡ് ഹൗസിൻ്റെ കാര്യങ്ങൾ. വീണ്ടും അതേ റെസ്റ്റോറൻറ്റ് തന്നെ ദോശ കഴിക്കാൻ കയറുന്നുണ്ട് കേട്ടോ. അവിടെ കഴിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട ചേട്ടനാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഇന്നലെ ഫുഡ് കഴിച്ചു, ഇന്ന് ഫുഡ് കഴിച്ചു. പേരെങ്ങനെയാണ്? സുകുമാരൻ. സുകുമാരൻ. സ്ഥലം എവിടെയായിരുന്നു? ഞങ്ങൾ കാലടിയായിരുന്നു, പെരുമ്പാവൂർ കാലടിയായിരുന്നു. 10-60 കൊല്ലമായി കാന്തല്ലൂർ തുടങ്ങിയിട്ട്. 48 വർഷം ഇലക്കുറിഞ്ഞ് പൂത്തത് കണ്ട ആളാണ് ഞാൻ. 4 പ്രാവശ്യം. ഇത് അദ്ദേഹത്തിൻ്റെ ഹോട്ടലാണ് ഇത്. അപ്പം കാന്തല്ലൂർ സൈഡിലേക്കൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി നോക്കുക, കഴിച്ചു നോക്കുക. നല്ല ഫുഡൊക്കെയാണ്. അതിൻ്റെ നമ്മൾ ഒരാളെങ്കിലും പരിചയപ്പെട്ടു. ബ്രോ വാസ് യുവർ നെയിം? My name is Uttam Tripwan. Real name is Sanatan. ഓക്കെ, നമ്മളിപ്പോൾ പരിചയപ്പെട്ടാണ്. മൂപ്പരെ ഫുഡ് അടിക്കാൻ പരിചയപ്പെട്ടാണ്. പുള്ളി ഒരു യൂട്യൂബറാണ്. നമ്മൾ സ്റ്റേജിൽ നിന്ന് എടുത്തുനിന്ന് കുറച്ച് മാറിയിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം എന്നാണ് പറയുന്നത്. ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ടേക്ക് ഇറങ്ങിയാണ്. ഞാനും പിന്നെ അവന്മാർ 2 പേരും ഉണ്ട്, ഇത് ബാക്കിലുണ്ട്. അപ്പം രസമുണ്ട്, കാണാൻ കൊള്ളാവുന്ന വെള്ളച്ചാട്ടമാണ്. ചെറിയ വെള്ളച്ചാട്ടമാണ്, പക്ഷേ വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല. പേര് പറയുന്ന പോലെ ചെറുതായിട്ട് വെള്ളം ഇരച്ച് തരുന്നൊരു സ്ഥലം അത്രേ ഉള്ളൂ. പക്ഷേ നല്ല രസമുണ്ട് കാണാനായിട്ട്. അവന്മാരവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അവനവിടെ നിൽപ്പുണ്ട്. ഇതാണ് ആ വെള്ളച്ചാട്ടം. ഇതാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. ചേച്ചിയുടെ വൈബൊക്കെ ഉണ്ട് കേട്ടോ. കുളിക്കാൻ പറ്റിയ സ്പോട്ടാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കുളിക്കാം. കുളിക്കുന്നുണ്ടോ? നീ ഇറങ്ങി കുളിക്കടാ, ഞാൻ തന്നെ യൂട്യൂബിൽ വൈറലാക്കാം. അതെ, ദേവനെടുത്ത ഫോട്ടോ ഒക്കെ വരുന്നുണ്ട്. നല്ല സ്പോട്ടാണ് കേട്ടോ, അത്യാവശ്യം നല്ല കിടു സ്പോട്ടാണ്. ഒരു ചെറിയ പാലമുണ്ട് ഇവിടെ. അത് മാത്രമല്ല പാലത്തിൻ്റെ ഇപ്പുറത്തേക്കുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നൈസാണ്. അതൊക്കെ ഇവിടെ താഴെ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി നേരെ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വോൾഫ്ഹൗസ് കാന്തല്ലൂരിലത്തെ വിശേഷങ്ങൾ. ഒരു ചെറിയ വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ചുമ്മാ വന്ന് സ്റ്റേ ചെയ്ത് പോകുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് വെറുതെ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെല്ലാ വട്ടം പറഞ്ഞ പോലെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ബൈ.